ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഇറ്റ്സ് മീ ദിലീപ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമെങ്കിൽ കുറഞ്ഞത് 14 ലക്ഷം രൂപയെങ്കിലും വേണമെന്നുള്ളത്. ഈ ഒരു കാരണത്താൽ അനേകം ജനങ്ങൾ ഇലക്ട്രിക് കാറുകൾ വേണ്ടെന്ന് തന്നെ വയ്ക്കുന്നു. പക്ഷേ ആ ഒരു അവസ്ഥ ഇനിയുണ്ടാവില്ല. കാരണം വെറും 4 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഒരു ഇലക്ട്രിക് കാർ വാങ്ങിക്കാം. ലക്ഷങ്ങൾ വിലയുള്ള ഇലക്ട്രിക് കാറുകളുടെ ഒന്നും ഫീച്ചേഴ്സ് അതിൽ ഉണ്ടാകുകയില്ല എങ്കിലും നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. മുംബൈ ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയായ PMV ഇലക്ട്രിക്കിൻ്റെ ആദ്യത്തെ ഇലക്ട്രിക് മൈക്രോ കാറാണ് Eas-E. കപിൽ പട്ടേലാണ് ഈ ഒരു കമ്പനിയുടെ കോ ഫൗണ്ടർ. 10 കിലോവാട്ട് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയിൽ 15 കിലോവാട്ട് അഥവാ 20 bhp പവർ നൽകാൻ സാധിക്കുന്ന മോട്ടോറിൽ വരുന്ന PMV Eas-E ഒരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 200 കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ സാധിക്കും എന്നാണ് കമ്പനി പറയുന്നത്. PMV Eas-Eയുടെ ടോപ്പ് സ്പീഡ് വരുന്നത് 70 കിലോമീറ്റർ പെർ ഹവർ ആണ്. 3 കിലോവാട്ട് AC ചാർജർ ഉപയോഗിച്ച് Eas-Eയുടെ ബാറ്ററി 4 മണിക്കൂറിനുള്ളിൽ തന്നെ ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 2915 mm നീളവും 1157 mm വീതിയും 1600 mm ഉയരമുള്ള PMV Eas-E 170 mm ഗ്രൗണ്ട് ക്ലിയറൻസും 2087 mm വീൽ ബേസും 550 കിലോഗ്രാം വെയിറ്റുമാണ് വരുന്നത്. 13 ഇഞ്ച് അലോയ് വീലുകളിൽ ഓടുന്ന PMV Eas-E മുന്നിൽ ഒരു സീറ്റും പിന്നിൽ ഒരു സീറ്റും എന്നിങ്ങനെ ടോട്ടൽ 2 സീറ്റാണ് വരുന്നത്. ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ് എല്ലാം തന്നെ LED ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് മീറ്റർ കൺസോൾ, ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, റിമോട്ട് കീലെസ് എൻട്രി, USB ചാർജിംഗ്, മാനുവൽ AC, ക്രൂയിസ് കൺട്രോൾ, റെയർ പാർക്കിംഗ് ക്യാമറ, സെൻസറുകൾ തുടങ്ങിയ മറ്റ് ഫീച്ചേഴ്സും വരുന്നുണ്ട്. PMV Eas-E ബുക്ക് ചെയ്യുന്നതിനായിട്ട് PMVelectric.com എന്ന വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം റീഫണ്ട് ചെയ്യാൻ സാധിക്കുന്ന 2000 രൂപ അടച്ചതിന് ശേഷം പ്രീ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തുക റീഫണ്ടബിളുമാണ്. PMVയുടെ ആദ്യ യൂണിറ്റിൽ 1500 യൂണിറ്റ് ഇലക്ട്രിക് കാറുകൾ ഉൽപ്പാദിപ്പിക്കാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. PMV Eas-Eയുടെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നത് 2022 ജൂലൈ ആണെന്നാണ് കമ്പനി പറയുന്നുണ്ട് എങ്കിലും ഇത് എത്രത്തോളം പാലിക്കപ്പെടും എന്നുള്ളതിൽ ഒരു ഉറപ്പ് നൽകാനായിട്ട് സാധിക്കില്ല.